हरे कृष्ण माताजी। हरे कृष्ण माताजी। हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 5, അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. 5ാമത്തെ അധ്യായം കർമ്മയോഗം. അതില് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തില് 5ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 5ാമത്തെ അധ്യായം കർമ്മയോഗം, കൃഷ്ണാവബോധത്തില് പ്രവർത്തനം. അതാണ് ഇവിടെ ഈ അധ്യായത്തിൽ പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഈ അധ്യായത്തിന് 6 ഭാഗങ്ങളാക്കിയിട്ടാണ് ഈ അധ്യായത്തിനെ തിരിച്ചിരിക്കുന്നത്. 1ാമത്തെ ഭാഗം 6 വരെയുള്ള ശ്ലോകങ്ങള് നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലതെന്ന് ഭഗവാൻ പറയുന്നു. നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാമെന്ന് 12 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നു. 16 വരെ, 13 മുതൽ 16 വരെയുള്ള ശ്ലോകത്തില് ഈ ജ്ഞാനദ്വേദി, അതായത് 3 കർത്താവിനെ കുറിച്ചാണ് പറയുന്നത്. 17 മുതൽ 26 വരെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തിയെ കുറിച്ചും, അതായത് യോഗ പദ്ധതിയെ കുറിച്ചും, പിന്നെ 27, 28 ശ്ലോകത്തിലെ അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെയുള്ള മുക്തിയെ കുറിച്ച് പറയുന്നു. 29ാമത്തെ ശ്ലോകത്തില് മനസമാധാനം, മുക്തിയുടെ വേദിയിൽ മനസമാധാനത്തെ കുറിച്ച് പറയുന്നു. അങ്ങനെ 6 ഭാഗങ്ങളാക്കിയിട്ടാണ് ഈ അധ്യായത്തെ പറയുന്നത്. 1ാമത്തെ ഭാഗം നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അപ്പോ അർജുനൻ പറയാനിവിടെ, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. ആദ്യം അങ്ങ് പറഞ്ഞു എന്ത്? കർമ്മം ഉപേക്ഷിക്കാനായിട്ട്. പിന്നെ എന്നോട് പറഞ്ഞു ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ രണ്ടിലും വെച്ച് എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണെന്ന് അർജുനൻ പറയാണ് ഭഗവാനോട്. പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം സർവകർമ്മങ്ങളെയും ഉപേക്ഷിച്ചു കൊണ്ടാവണമെന്ന് അർജുനൻ വിശ്വസിച്ചു. കർമ്മത്തെയും സന്യാസത്തെയും ഒരിക്കലും ഇണക്കിക്കൊണ്ട് പോകാനാവില്ലെന്ന് അദ്ദേഹത്തിന് തോന്നിയത് തന്നെ ഇതിന് കാരണം. അപ്പൊ അർജുനൻ വിചാരിച്ചത് ഈ സന്യാസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പരിത്യാഗം, ഇത് ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കണം? സർവകർമ്മങ്ങളെയും, എല്ലാ കർമ്മത്തിനെയും ഉപേക്ഷിച്ചു കൊണ്ടാവണം എന്നാണ് അർജുനൻ വിചാരിച്ചത്. ഇതിനെ രണ്ടിനെയും ഇണക്കിക്കൊണ്ടു പോകാൻ സാധിക്കില്ലെന്നാണ് ആര് കരുതിയത്? അർജുനൻ കരുതിയത്. കർമ്മത്തെയും സന്യാസത്തെയും ഇണക്കിക്കൊണ്ടു പോകാൻ സാധിക്കില്ല എന്ന് അർജുനൻ കരുതി. പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നും അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ല എന്നാ പറയണത്. അതുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണോ അതോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതാണോ നല്ലതെന്ന് ഭഗവാനോട് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം കൊടുക്കുന്നത്? ശ്രീ ഭഗവാൻ ഉവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്കരാവുഭൗ തയോസ്തു കർമ്മ സന്യാസ കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ സേവന കർമ്മവും, ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ.
എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മ പരിത്യാഗവും ഭക്തിയുതമായിട്ടുള്ള കർമ്മവും രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എന്നാലും ഭക്തിയുടെ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഏതാണ് ഏറ്റവും നല്ലത്? ഭക്തിയുടെ സേവനം തന്നെയാണ് ഏറ്റവും നല്ലത് എന്നിവിടെ ഭഗവാൻ പറയാണ്. നിത്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം പത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത വ്യക്തിയാണ് ആര്? നിത്യസന്യാസി എന്ന് പറയുന്നത്. അപ്പൊ മഹാബാഹുവായ അർജുനോട് പറയാണ്, അയാൾക്ക് എന്താണ്? ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് എളുപ്പത്തിൽ തന്നെ ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തനാകാനും മോക്ഷമടയാനും സാധിക്കും. എങ്ങനെയുള്ളവർക്ക്? കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയും വെറുക്കുകയും ചെയ്യാത്ത വ്യക്തിക്ക്. അയാളാണ് ആര്? നിത്യസന്യാസി. അയാൾക്ക് എന്ത് സാധിക്കും? ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് പെട്ടെന്ന് തന്നെ മുക്തനാകാനായിട്ടും ആ വ്യക്തിക്ക് സാധിക്കും. സാഖ്യയോഗ പൃഥക് ഫല പ്രവദന്തീന പണ്ഡിതഃ ഏകമപ്യാസിത സമ്യഗുഭയോർവിന്ദതേ ഫലം. ഭക്തിയുടെ സേവനം, അതായത് കർമ്മയോഗം, പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനം, അതായത് സാഖ്യയോഗത്തെക്കാൾ വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. അപ്പോ കർമ്മയോഗവും സാഖ്യയോഗവും തമ്മില് വ്യത്യാസമാണെന്ന് പറയുന്നത് ആരാണെന്ന് പറയുന്നത്? അജ്ഞാനികളാണ് പറയുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ നമുക്ക് രണ്ടിന്റെയും ഫലം കിട്ടുമെന്നാണ് ആര് പറയുന്നത്? യഥാർത്ഥ പണ്ഡിതന്മാര് പറയുന്നത്. അപ്പൊ സാഖ്യയോഗം എന്ന് പറഞ്ഞാല് പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കലാണ് അതിന്റെ ലക്ഷ്യം. അതായത് ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്താനായിട്ടാണ് എന്ത് നോക്കുന്നത്? സാഖ്യയോഗത്തില്. ഭൗതിക ലോകത്തിന്റെ ആത്മാവ് ആരാണ്? ഭഗവാനാണ്. ഭക്തിയുടെ സേവനമാണെങ്കിലോ പരമാത്മാവിന്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കാണ്. ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കും, രണ്ടാമത്തത് നേരെ വേരിനെ കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. ആദ്യത്തത് വേര് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാൻ, മറ്റത് നേരിട്ട് വേരിന്റെ അടുത്ത് പോയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതാണ് സാഖ്യയോഗവും കർമ്മയോഗവും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ രണ്ടിന്റെ ലക്ഷ്യം എവിടെയാണ് എത്തുന്നത്? ലാസ്റ്റ് ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. കാരണം ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് സാഖ്യയോഗം. അതും ആര് തന്നെയാണ് എത്തുന്നത്? ഭഗവാനിലേക്ക് തന്നെ. പക്ഷെ കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും സമയം എടുക്കുന്നു മാത്രം. അത്രേ ഉള്ളൂ വ്യത്യാസം. യത്സാഖ്യ പ്രാപ്യത്തെ സ്ഥാനം തദ്യോഗൈരഭിഗമ്യതേ ഏകം സാഖ്യം ച യോഗം ച യാ പശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പൊ വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം, അതുപോലെ തന്നെ ഭക്തിയുടെ സേവനവും രണ്ടും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നവരാണ്. അപ്പൊ വിശകലന അധിഷ്ഠിതമായിട്ടുള്ള പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനവും ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി വസ്തുതകളെ യഥാർത്ഥത്തില് ദർശിക്കുന്നവരാണെന്ന് പറയാം. എങ്ങനെയാണ് പറഞ്ഞത്? വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം, അതായത് സാഖ്യയോഗത്തിലൂടെ കിട്ടുന്ന സ്ഥാനവും ഭക്തിയുടെ സേവനം രണ്ടും പോകുന്നത് എങ്ങനെയാണ്? ഒരേ ശ്രേണിയിലേക്കാണ് പോകുന്നത്. കാരണം രണ്ടിന്റെയും ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. സാഖ്യയോഗവും ഭക്തിയോഗവും. സാഖ്യയോഗത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. എന്തിനു ചെയ്യുന്നത്? സാഖ്യയോഗത്തിൽ ചെയ്യുന്നത്. ഭക്തിയോഗത്തിലാണെങ്കിലോ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പ്രക്രിയ വിരക്തിയും മറ്റേ പ്രക്രിയ ആസക്തിയെയും ലക്ഷ്യമാക്കുന്നു എന്ന് ബാഹ്യമായി തോന്നാമെങ്കിലും വാസ്തവത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം ഭൗതികതയോട് വിരക്തി വരുമ്പോ നമുക്ക് എന്തിനോട് ആസക്തി വരും? ആത്മീയത്തോട് ആസക്തി വരും. ആത്മീയത്തിനോട് ആസക്തി വരുമ്പോ ഭൗതികതയോട് വിരക്തി വരും. അപ്പൊ രണ്ടും സത്യത്തിൽ എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്ന് തന്നെ. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നവനാണ്.
സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമയോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മ നചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുടെ സേവനം ചെയ്യാതെ ഒരാൾക്കും എന്തുണ്ടാവില്ല, സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തിക്ക് അചിരേണ എന്താണ് പരമപദം പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പൊ ബ്രഹ്മം എന്താണെന്നും അതല്ലാത്തത് എന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവര്. എന്നാൽ ഇങ്ങനെ ഊഹാപോഹം നടത്തുന്നവരും കൃഷ്ണാവബോധത്തിൽ ചേരും ഒട്ടേറെ ജന്മങ്ങൾക്ക് ശേഷമാണെന്ന് മാത്രം. അപ്പൊ ബ്രഹ്മം എന്ത് അതല്ലാത്തത് എന്തെന്നുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാളും ശ്രേഷ്ഠമായ നിലയിലാണ് എന്ത് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവര്. അതുകൊണ്ട് തന്നെ ഈ ഊഹാപോഹം നടത്തുന്നവരും അവർക്കും എന്ത് സാധിക്കും, ഈ കൃഷ്ണാവബോധത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. പക്ഷെ എന്താണ്, കുറെ ജന്മങ്ങൾ അവർക്ക് എടുക്കേണ്ടതായിട്ട് മാറും. അതായത് കുറെ സമയം എടുക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് വേര് അന്വേഷിക്കുന്നു, ഒരെണ്ണം നേരെ വേരിൽ വെള്ളം ഒഴിക്കുന്നു. അപ്പൊ വേര് അന്വേഷിച്ച് പിടിക്കാൻ സമയം പിടിക്കും. ഇനി നിഷ്കാമ കർമ്മം എങ്ങനെ ചെയ്യാം? യോഗയുക്തോ വിശുദ്ധാത്മാ വിചിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നാപി ന ലിപ്യത്തെ. ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. അപ്പൊ ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവൻ, വിശുദ്ധാത്മാവായിട്ടുള്ളത്, ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കുന്നവനുമായിട്ടുള്ള ഒരാള് എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നെങ്കിലും അയാൾ എന്തുണ്ടാവില്ല, ആ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും അയാളെ ബന്ധിക്കുന്നുണ്ടാവില്ല. ഇന്ദ്രിയ ദമനം സാധിച്ച മനുഷ്യൻ ആരോടും ഒരു അപരാധം ചെയ്യുകയില്ല. എന്നാൽ അർജുനൻ അപരാധം ചെയ്തില്ലേ എന്നുള്ളൊരു ചോദ്യം വരാം. പക്ഷെ അർജുനൻ എന്താണ് ഇവിടെ ചെയ്യുന്നത്? കുരുക്ഷേത്രത്തിൽ അർജുനൻ യുദ്ധം ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ അർജുനൻ യുദ്ധം ചെയ്യുകയായിരുന്നില്ല. അദ്ദേഹം കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ കൽപ്പനകൾ നിറവേറ്റാണ് അവിടെ ചെയ്തിരുന്നത്. അർജുനൻ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാന്റെ കൽപ്പനകളാണ് അവിടെ നിറവേറ്റിക്കൊണ്ടിരുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് എന്തുണ്ടാവില്ല, കർമ്മത്തിന്റെ ഫലങ്ങളുടെ ബാധ്യത വരുന്നില്ല. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിത് പശ്യൻ ശൃണ്ണൻ സ്പൃശൻ ജിക്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ അന്നിമിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. അപ്പോ ദിവ്യാവബോധമുള്ള വ്യക്തി എന്ത് ചെയ്യുമ്പോഴും ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങൾ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്ന് അയാൾക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അയാൾ എന്താണ് ചെയ്യുന്നത്, അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്ന് അയാൾ സ്വയം മനസ്സിലാക്കുന്നു. അപ്പൊ ദിവ്യാവബോധമുള്ള വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ നോക്കി കാണാനും അറിയാനും സാധിക്കും. കൃഷ്ണാവബോധം സിദ്ധിച്ച ആളുടെ ജീവിതം വിശുദ്ധമാണ്. അതുകൊണ്ട് കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം എന്നീ ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന യാതൊരു പ്രവർത്തനവും അദ്ദേഹത്തിന് ബാധകമല്ല. അദ്ദേഹം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭക്തിയോടുകൂടി പ്രേമഭക്തിയോടുകൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇതൊന്നും ബാധകമല്ലാത്ത, അതായത് ചെയ്യുന്ന ആള്, കർത്താവ്, കർമ്മം, പ്രവൃത്തി, ചെയ്യുന്ന സ്ഥിതി, അതുപോലെ തന്നെ അതിന്റെ പ്രയത്നം, ഭാഗ്യം, ഇതൊന്നും ആർക്ക് ബാധകമല്ല? കർമ്മം ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച്, കൃഷ്ണാവബോധത്തിലിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇതൊന്നും ബാധകമല്ല. കർമ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാവിവാംബസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ആസക്തിയില്ലാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയെ എന്താ പറയുന്നത്? താമരയിലയിൽ വെള്ളം എന്ന പോലെ, താമരയിലെ വെള്ളത്തിൽ വീണാലും നനയാത്തത് പോലെ ദുഷ്കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ആരെ ബാധിക്കില്ല?
ആസക്തിയില്ലാതെ കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാന് സമർപ്പിക്കുന്നവരെ ബാധിക്കുന്നില്ല. ഇവിടെ ബ്രഹ്മാണി എന്ന പദത്തിന് കൃഷ്ണാവബോധത്തിൽ എന്നാണ് അർത്ഥമാക്കുന്നത്. ബ്രഹ്മാണി പ്രകൃതി, ഭൗതിക പ്രകൃതിയിലെ ത്രിഗണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് എന്ത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇതിന് വേറൊരു പേര് പറയും പ്രധാന. ഭൗതിക പ്രകൃതിയുടെ ത്രിഗണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. അതിന് പ്രധാന എന്നും പറയും. തന്റെ ശരീരം പോലും ഒരു പ്രത്യേക നിർവഹണത്തിന് ഉതകാൻ വേണ്ടിയിട്ട്, കാര്യനിർവഹണത്തിന് ഉതകാൻ വേണ്ടിയിട്ട് ഭഗവാൻ സമ്മാനിച്ചതായത് കൊണ്ട് തന്നെ അത് എന്ത് ചെയ്യും, കൃഷ്ണാവബോധത്തില് ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ താമരയില വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തൊരവസ്ഥയിലായിരിക്കും ആ വ്യക്തി എന്ന് നമുക്ക് പറയാം, ആ ഭക്തൻ എന്ന് പറയാം. കായേന മനസാ ബുദ്ധ്യ കേവലൈരീന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഘം ത്യക്താത്മശുദ്ധയെ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇപ്പൊ യോഗികളാണെങ്കിലോ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും മാത്രമല്ല ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആത്മശുദ്ധീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും എല്ലാം കൊണ്ടും ആത്മശുദ്ധീകരണത്തിന് വേണ്ടി പ്രവർത്തികൾ ഏർപ്പെട്ടിരിക്കുന്നവരാണ് ആര്, യോഗികൾ എന്ന് പറയാം. ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ പ്രവർത്തിക്കുന്നവൻ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തൻ തന്നെയാണ്. ഇപ്പൊ ശരീരം കൊണ്ടായാലും മനസ്സുകൊണ്ടായാലും വാക്കുകൊണ്ടായാലും കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര് ഈ ഭൗതിക ലോകത്തില് ഈ ഭൗതിക കൃത്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അയാൾ എങ്ങനെയായിരിക്കും, മുക്തനായിരിക്കും. ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടാലും അയാൾ എപ്പോഴും മുക്തൻ തന്നെയായിരിക്കും. യുക്തകർമാഫലം ത്യക്ത ശാന്തിമാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേറിട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ സ്ഥിരചിത്തനായ ഒരു വ്യക്തി കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മത്തിന്റെ ഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് തന്നെ അയാൾക്ക് എന്ത് സംഭവിക്കും, അതിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ഭക്തനാണെങ്കിലോ കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് സമാധാനം നേടാൻ സാധിക്കും. അല്ലാത്തവർക്കാണെങ്കിലോ അതിനെ കൊണ്ട് അതിൽ വലയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. അപ്പോൾ ആർക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ, ഭഗവാൻ മാത്രമാണ് ശാശ്വതമായിട്ടുള്ളത്. ഭഗവാന് മാത്രമേ നിലനിൽപ്പുള്ളൂ, വേറെ ആർക്കും നിലനിൽപ്പില്ല, ഒന്നിനും നിലനിൽപ്പില്ല എന്നുള്ളതാണ് എന്ത് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. അതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. ഇനി 3 കർത്താവിനെ കുറിച്ച് അറിയാം. ആരൊക്കെയാണ്? ജീവാത്മാവും അതുപോലെ തന്നെ പ്രകൃതിയും പരമാത്മാവും. ഇതാണ് 3 കർത്താവ്. ആദ്യത്തെ കർത്താവ് ജീവാത്മാവ്. സർവകർമാണി മനസാ സംന്യയാസ്യാസ്തെ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നതുമില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് ആദ്യത്തെ കർത്താവ് ആരാണ്? ജീവാത്മാവ്. അപ്പൊ ജീവാത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തില്, 9 വാതിലുകളുള്ള പുരം എന്ന് പറഞ്ഞ എന്താണ്? ശരീരം. ശരീരത്തില് സുഖമായിട്ട് വാഴാണ്, ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുമെന്നില്ല. ഏതാണ് 9 വാതിലുകള്? 2 കണ്ണ്, 2 നാസ്വാദ്വാരങ്ങൾ, 2 ചെവികള്, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഈ പറഞ്ഞ 9 വാതിലുകളാണ് നമ്മുടെ ശരീരത്തിനുള്ളത്. 2 കണ്ണ്, 2 നാസ്വാദ്വാരങ്ങള്, 2 ചെവികള്, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഈ 9 വാതിലുകളുള്ള ശരീരത്തില് സുഖമായിട്ട് വാഴാണ്, ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നുമില്ല. പക്ഷെ ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്? താനും ശരീരം ഒന്നാണെന്ന് ജീവാത്മാവ് ഭർത്താവ് കരുതുന്നു. എന്നാൽ ഭഗവാനോട് താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? തനിക്ക് ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോളം സ്വാതന്ത്ര്യം നേടാൻ സാധിക്കും എന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാം? ജീവാത്മാവിന് മനസ്സിലാക്കാം. അത്രയും നാളും അവസ്ഥയിൽ ഇരിക്കുമ്പോൾ വിചാരിക്കുന്ന എന്താണ്? താനും ശരീരം ഒന്നാണെന്നാണ് ജീവാത്മാവ് കരുതുന്നത്. ഇനി അടുത്ത
രണ്ടാമത്തെ കർത്താവ് ഏതാണ്? ഭൗതിക പ്രകൃതി. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. ഇതൊക്കെ എങ്ങനെയാണ് പറയുന്നത്? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. അതെല്ലാത്തിനും കാരണം ആരാണ്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതെല്ലാം ചെയ്യിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ കർത്താവാണ് ആര്? ഭൗതിക പ്രകൃതി. ഈ പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തിൽ തന്നെ ഇട്ടു പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായി പോരാടുകയാണ് ആര്? ജീവാത്മാവ്. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടാനായിട്ട് അത് മാത്രമേ നമുക്ക് എന്തുള്ളൂ? അതിനൊരു പരിഹാരമുള്ളൂ. നമുക്ക് എന്ത് വേണം? കൃഷ്ണാവബോധത്തിലൂടെയാണ് നമുക്ക് ഈ കടലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. ഈ ഭൗതിക ലോകത്തു നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഈ പ്രപഞ്ച സമുദ്രമായിട്ടാണ് പറയുന്നത്. അപ്പൊ അതിൽ കുറെ തിരമാലകൾ, അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഈ സമുദ്രത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമുക്കുള്ള പരിഹാരം എന്താണ്? കൃഷ്ണാവബോധം മാത്രമാണ് അതിനുള്ള പരിഹാരം. ഇനി മൂന്നാമത്തെ കർത്താവാണ് ആര്? പരമാത്മാവ്. നാദത്തെ കസ്യചിത് പാപം നൈചൈവ സുഹൃതം വിപുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ മോഹിതരാകുന്നത്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നില്ല? ആരുടെ പുണ്യപാപ ഫലങ്ങളൊന്നും ഭഗവാൻ സ്വീകരിക്കുന്നില്ല. പക്ഷെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ ആവരണം ചെയ്തു വെച്ചിരിക്കുകയാണ്. അജ്ഞാനം കൊണ്ടാണ് നമ്മൾ എന്താവുന്നത്? വ്യാമോഹിതരാകുന്നത്. അല്ലാതെ ഭഗവാൻ നമ്മുടെ പുണ്യഫലവും പാപഫലങ്ങളൊന്നും ഭഗവാൻ സ്വീകരിക്കുന്നില്ല. സമീപത്തിരുന്നു കൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണം അറിയാൻ കഴിയുന്നത് പോലെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായ പരമാത്മാവിനെ അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ സാധിക്കും. അപ്പൊ സമീപത്തിരുന്നു കൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണം അറിയാനായിട്ട് കഴിയുന്നത് പോലെ തന്നെ ജീവാത്മാവിന്റെ അടുത്തിരിക്കുന്ന സന്തത സഹചാരിയായിട്ടുള്ള പരമാത്മാവിന് എല്ലാ അഭിലാഷങ്ങളും അറിയാനായിട്ട് സാധിക്കും. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശാതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യനെല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ എപ്രകാരമാണോ പകൽ സമയത്ത് സൂര്യൻ പ്രകാശിക്കുന്നത്, അതുപോലെ തന്നെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്? വിശ്വാസിനായ ഒരു ആധ്യാത്മിക ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തെ കുറിച്ച് മനസ്സിലാക്കണം. സൂര്യൻ ഇരുട്ടിനെന്ന പോലെ അജ്ഞാനത്തെ നിശ്ചയമായിട്ടും ദൂരീകരിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? കൃഷ്ണാവബോധം കൊണ്ട് സാധിക്കും. അപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള സാമ്യവും വ്യത്യാസം ഇവിടെ പറയുന്നത്, ജീവാത്മാവും പരമാത്മാവും രണ്ടും എന്താണ്? ശാശ്വതമായിട്ടുള്ളതാണ്. രണ്ടിനും ശാശ്വതത്വമുള്ളതാണ് ജീവാത്മാവും പരമാത്മാവും. രണ്ടും എന്താണ്? ആനന്ദം അനുഭവിക്കുന്നതാണ്, ആനന്ദം ആഗ്രഹിക്കുന്നതാണ് എന്ത്? ജീവാത്മാവും പരമാത്മാവും. പക്ഷെ ജീവാത്മാവ് മായയുടെ സ്വാധീനത്തിലായിരിക്കും അതിനെന്താണ്? കഷ്ടപ്പെടേണ്ടി വരുന്നു. പരമാത്മാവാണെങ്കിലോ ഈ മൂന്ന് ഗുണങ്ങൾക്കും, മായയ്ക്കും മുകളിലാണ്, മൂന്ന് ഗുണങ്ങൾക്കും അതീതനാണ് ആര്? പരമാത്മാവ് എന്ന് പറയുന്നത്. ജീവാത്മാവ് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുന്നുള്ളൂ. പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാൻ സാധിക്കും. ജീവാത്മാവ് അണു ആത്മാവാണ്, വളരെ ചെറിയ ഒരാത്മാവാണ് എന്ത്? ജീവാത്മാവ് എന്ന് പറയുന്നത്. നമുക്ക് അതിന്റെ വലിപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പരമാത്മാവ് വിഭു ആത്മാവാണ്, സർവജ്ഞനാണ്. ആര്? പരമാത്മാവ്. ആഗ്രഹിക്കുന്നതിന് സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും ആ ആഗ്രഹങ്ങൾ നിറവേറ്റി തരാൻ ആരെ ആശ്രയിച്ചിരിക്കും? പരമാത്മാവിനെ ആശ്രയിച്ചാണ് ആഗ്രഹങ്ങൾ നിറവേൽക്കുന്നത്. പൂർണ്ണ സ്വതന്ത്രനാണ് ആര്? പരമാത്മാവ്. അപ്പൊ പരമാത്മാവ് ഇനി പറയുന്നവയെ അടിസ്ഥാനമാക്കി സ്വീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം സഫലമാക്കാൻ ഈ ജീവാത്മാവിന് അർഹനാണ്. അപ്പൊ ആരാണ് ഇവിടെ കർത്താവ്? ഇപ്പൊ ജീവാത്മാവ് ആഗ്രഹിക്കും. ജീവാത്മാവ് ആഗ്രഹിക്കുമ്പോ അത് നടത്തി കൊടുക്കാൻ സാധിക്കുന്നതാണോ, അത് ജീവാത്മാവിന് അതിനുള്ള അർഹതയാണോ എന്ന് ആര് ചിന്തിക്കും? ഭഗവാൻ ചിന്തിക്കും. അതിനുശേഷം പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ച ശേഷം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ സാത്വിക, രാജസിക, താമസികമായിട്ടുള്ള ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കും. അപ്പൊ ആഗ്രഹങ്ങൾ ആർക്കുണ്ടാകും? ജീവാത്മാവിനുണ്ടാകും. അപ്പൊ ഈ ആഗ്രഹങ്ങള്
ചെയ്യാൻ സാധിക്കുന്നതാണോ, അല്ലെങ്കിൽ ജീവാത്മാവിന് അതിനുള്ള യോഗ്യതയുണ്ടോ, അർഹതയുണ്ടോ എന്നുള്ളത് ആര് നോക്കും? പരമാത്മാവ് നോക്കും. അതിനുശേഷം ഭൗതിക പ്രകൃതി പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം ഏത് ഗുണത്തിലാണോ അതിനനുസരിച്ച് ആ ആഗ്രഹം നിറവേറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ഭക്തി. തദ്ബുദ്ധയാ തദാത്മാന തന്നിഷ്ഠ തത്പരായണഃ ഗച്ഛന്ത്യ പുനരാവർത്തിം ജ്ഞാന നിർധൂത കൽമഷ. തദ്ബുദ്ധയാ തദാത്മാന തന്നിഷ്ഠ തത്പരായണ. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഇതെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ച് നിർത്തുമ്പോ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ എന്താണ് വേണ്ടത്? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഇതെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ച് നിർത്തി കഴിഞ്ഞാല് പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. പരമതത്വം എന്നാൽ സർവോത്കൃഷ്ടമായ സത്യം. അതിനെ തത്വദർശികൾ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്ന് 3 പേരുകളിൽ മനസ്സിലാക്കുന്നു. അപ്പൊ പരമതത്വം എന്ന് വെച്ചാൽ എന്താണ്? സർവോത്കൃഷ്ടമായ ഒരു സത്യമാണത്. അതിനെ 3 തരത്തിലാണ്, പേരുകളിലാണ് മനസ്സിലാക്കുന്നത്. 3 ഭാവത്തിലാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും പിന്നെ അതുപോലെ തന്നെ ഭഗവാനായിട്ടും. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദിതേ എന്നാണ് പറയുന്നത്. വിദ്യാവിനയ സമ്പന്നേ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശോപാകേച പണ്ഡിത സമദർശിനഃ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെ ഹരേ കൃഷ്ണ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് ആര് കാണുന്നത്? യഥാർത്ഥ ജ്ഞാനമുള്ളവരായിട്ടുള്ള വിനയാന്വിതരായിട്ടുള്ള പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. എല്ലാറ്റിനെയും പണ്ഡിതന്മാർ എങ്ങനെ കാണും? സമഭാവനയോടെ കാണും. കാരണം അവർക്കറിയാം ഈ ശരീരത്തിലിരിക്കുന്ന, ഇന്ന് മനുഷ്യ ശരീരത്തിലിരിക്കുന്നു, നാളെ ചിലപ്പോ എന്താണ് നായയുടെ ശരീരത്തിലായിരിക്കാം, ആനയുടെ ശരീരത്തിലായിരിക്കാം, ചണ്ടാലന്റെ ഇതെല്ലാതും ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? പണ്ഡിതൻ അറിയാൻ സാധിക്കും. നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നെന്നുള്ളത് ആ പണ്ഡിതൻ അറിയാനായിട്ട് സാധിക്കും. പണ്ഡിതനായ ഒരു അതീന്ദ്രിയ ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ ശാരീരികമായ വ്യത്യാസങ്ങൾ നിരർത്ഥകമാണ്. ഈ ശാരീരികമായ വ്യത്യാസങ്ങൾ അതുകൊണ്ട് ആര് പരിഗണിക്കുന്നില്ല? ഒരു പണ്ഡിതൻ പരിഗണിക്കുന്നില്ല. ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വ ജീവജാലങ്ങളുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ടെന്നുള്ള ബോധം ഉദിച്ചത് കൊണ്ട്, ഭഗവാനുമായിട്ട് അവർക്ക് ബന്ധമുള്ളത് കൊണ്ടാണ് അവർക്ക് എല്ലാം അറിയാൻ സാധിക്കുന്നത് കൊണ്ട് എല്ലാവരെയും സമഭാവനയോടെ കാണാൻ ആർക്ക് സാധിക്കും? ആ പണ്ഡിതന് സാധിക്കും. ഇഹൈവ തൈർജിതാ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അപ്പൊ ആരുടെ മനസ്സാണ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത് അവർക്ക് എന്ത് സാധിക്കും? ജനന മരണ അവസ്ഥയെ മറികടന്നു എന്ന് പറയാൻ സാധിക്കും. അവർക്ക് അതിനെ ജയിക്കാൻ സാധിച്ചു. ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ് അവർ. അതുകൊണ്ട് തന്നെ അവരാരാണ്? ബ്രഹ്മപദസ്ഥരുമാണെന്ന് പറയാനായിട്ട് സാധിക്കും. പ്രിയം പ്രാപ്യ നോതി ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പോ ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തതില് ദുഃഖാവിഷ്ടനാവുകയും ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവൻ ആരാണ്? ഭൗതികത്തിന് അതീതനായ വ്യക്തിയാണ്. അതായത് ഭൗതികത്തിന് അതീതനാവാന്ന് വെച്ചാൽ എന്താണ്? ഈ ഭൗതിക ലോകത്ത് നിന്ന് എവിടേക്ക് കടന്നു? ആത്മീയത്തിലേക്ക് കടന്നു എന്ന് പറയാം. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ മുഖ്യ ലക്ഷണമാണെന്ത്? ശരീരവും താനാണ് ഒന്നാണെന്ന മിഥ്യാബോധം അയാൾക്കുണ്ടാവില്ല. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആൾക്ക് എന്തറിയാം? താനും ശരീരവും തന്റെ ഒന്നല്ല എന്നുള്ളത് ആൾക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടം വന്നു കഴിഞ്ഞാൽ അതിൽ അയാൾ ആഹ്ലാദിക്കുന്നില്ല. ദുഃഖം വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ദുഃഖം ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ എന്താണ്? ശാരീരികമായിട്ട് ബന്ധപ്പെട്ടതാണെന്നും ആൾക്കറിയാം. മാനസികമായിട്ട് ഈ ദാർഢ്യമാണ് എന്ത്? സ്ഥിരബുദ്ധി അല്ലെങ്കിൽ സ്വബുദ്ധി എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കുന്നവരാണ് സ്വബുദ്ധി ഉള്ളവരെന്ന് പറയുന്നത്. ബാഹ്യസ്പർശേഷു സക്താത്മാ വിദന്ത്യാത്മനി യത്സുഖം
സാ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ മുക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾക്ക് സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കാൻ ആർക്ക് സാധിക്കും? ഈ വ്യക്തിക്ക് സാധിക്കും. ആ പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് തന്നെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും? എപ്പോഴും പരമാനന്ദം അനുഭവിക്കുന്നവനായിരിക്കും. കാരണം മുക്താത്മാവാണ്. ആ വ്യക്തിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും താല്പര്യം ഉണ്ടാവില്ല. ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നതിനാണ് ആര്? ഈ മുക്തി നേടിയ വ്യക്തി, കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തി മുക്താത്മാവായത് കൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള വിഷയസുഖങ്ങളിലെല്ലാം അയാൾ എങ്ങനെയായിരിക്കും? അനാസക്തനായിരിക്കും. അയാൾക്ക് ഒന്നിലും ഇന്ദ്രിയ വിഷയങ്ങളിൽ ഒന്നിലും അയാൾക്ക് ആസക്തി ഉണ്ടാവില്ല. യേഹി സംസ്പർശജ ഭോഗ ദുഃഖ യോനേയ ഏവത്തെ ആദ്യന്തവന്ത കൗന്ദേയ നാതേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാര് ഭൗതിക ഇന്ദ്രിയങ്ങളുമായി ഉണ്ടാകുന്ന ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ അവർ പങ്കുകൊള്ളില്ല. കാരണം അവർക്കറിയാം എന്ത്? ഭൗതിക ദുഃഖങ്ങൾക്ക് എന്തുണ്ട്? ആദ്യവും അവസാനം ഉണ്ടെന്ന് അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അവരൊരിക്കലും എന്തുണ്ടാവില്ല? ഇത്തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും അവര് പങ്കുകൊള്ളുന്നില്ല. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നവരാണ് ആര്? യോഗികൾ. അതുകൊണ്ട് ഭഗവാൻ ആ പരമസത്യത്തിന് രാമൻ എന്നും പറയുന്നു. അപ്പോൾ യോഗികള് ഈ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ പരമസത്യത്തിന്, അതായത് ഭഗവാന് എന്തെന്നു കൂടി പറയും? രാമൻ എന്നും കൂടി പറയും എന്നാണ് പത്മപുരാണം പറയുന്നത്. ശക്നോതിഹൈവ യസ്യോഢും പ്രാക്ശരീരാവിമോക്ഷണാത് കാമക്രോധാത് ഭവം വേഗം സായുക്ത സസുഖീ നരഃ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല രീതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. അപ്പൊ ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമം ക്രോധവും ഒക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാൾ എന്താണ്? അയാൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നവനാണ്. ഈ ലോകത്തിൽ അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും? സന്തോഷവാനായിരിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും കാമക്രോധങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ. വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവനെ ഗോസ്വാമി എന്ന് വിളിക്കുന്നു. അപ്പൊ ഗോസ്വാമി എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചവനാണ് ആര്? ഗോസ്വാമി. ഈ ഗോസ്വാമികൾ ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ്. അപ്പൊ അവരൊരിക്കലും എന്തല്ല? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തികളാണ് ഗോസ്വാമിമാര്. അപ്പൊ അവർക്കൊരിക്കലും ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങേണ്ടതായിട്ട് വരുന്നില്ല. ഇന്ദ്രിയങ്ങളുടെ പ്രേരണ എത്ര കാലം സഹിക്കണം? യോന്ത സുഖോന്തരാത്മാ അന്തർ ജ്യോതിരവേ യോന്ത സുഖോന്തരാത്മാ ആത്മാ തഥാന്തർ ജ്യോതിരേവയ സായോഗി ബ്രഹ്മ നിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂജിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പൊ ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളാം. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? അന്തർമുഖനായിട്ടുള്ള യോഗി എന്ന് പറയാം. ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? മരണശേഷം ബ്രഹ്മനിർവാണം പോകാനായിട്ട്, അതായത് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ പരമപദം പ്രാപിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ആ വ്യക്തിക്ക് തന്നിൽ തന്നെ ആനന്ദവും സുഖവും കണ്ടെത്തുന്ന വ്യക്തി, ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ഈ നിലയിൽ എത്തിക്കഴിഞ്ഞ യോഗിക്ക് സ്വധാമമായിട്ടുള്ള ഭഗവത് ധാമം പ്രാപിക്കാൻ ഉറപ്പാണ്. അപ്പൊ അങ്ങനെ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും.
ലഭന്തേന്ദ്ര ബ്രഹ്മ നിർവാണം ഋഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതയതാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിക്കുന്നവർക്കും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കും. അപ്പോ സംശയങ്ങൾക്ക് നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, പിന്നെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവര്, പിന്നെ എല്ലാ ജീവാത്മാക്കളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും എന്ത് സാധിക്കും? ഈ ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അതായത് ഭൗതിക ലോകത്ത് നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിച്ചു പോകുമ്പോഴാണ് എന്ത് വരുന്നത്? മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. മനുഷ്യരിൽ ഈ ബോധം വളർത്താനുള്ളതായിട്ട് വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനമാണ് എന്ത്? സർവോത്തമമായ ജനസേവനം. അപ്പൊ ജനസേവനം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ജനക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ജനങ്ങളിൽ കൃഷ്ണാവബോധം വളർത്താന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ആ ജനസേവനം കൊണ്ടിവിടെ ഉദ്ദേശിക്കുന്നത്. കാമ ക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ് അച്ചടക്കത്തോടു കൂടി പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? പരമപദപ്രാപ്തി സുനിശ്ചിതമായിട്ട് നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് വേണം? കാമവും ക്രോധം ഇതൊക്കെ നമ്മൾ ഒഴിയണം. നോട്ടം കൊണ്ടാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമയാണെങ്കിലോ ധ്യാനത്തിലൂടെ. അതുപോലെ തന്നെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ട് കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും എന്ത് സാധിക്കും? ആ ഭക്തന് ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. നിരന്തരം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ ഭക്തന് സ്വയം ഉയരാനായിട്ട് ഭഗവത് ധാമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഇനി അടുത്ത 5ാമത്തെ ഭാഗത്തില് പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യാം. 2-3 ശ്ലോകം കൂടി ഉള്ളൂ. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യ ചക്ഷു ശൈവാന്തരേ ഭ്രുവോ പ്രാണാപാനോ സമകൃത്വോ നാസ്യാഭ്യന്തരചാരിണോ യഥേന്ദ്രിയാമനോ ബുദ്ധിർ മുനിർ മോക്ഷപരായണഃ വിഗതേ ച ഭയക്രോധ യാസഥാ മുക്ത ഏവ സഹ. ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസ്വാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെയാണ്. അപ്പൊ ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ചു, പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചു, രണ്ട് പുരികത്തിന്റെ ഇടയിൽ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് ശ്വാസോച്ഛ്വാസത്തിനെ നാസ്വാധാരത്തിൽ സമനില നിർത്തി ഇന്ദ്രിയത്തിനെ മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയിട്ടുള്ള യോഗിക്ക് എന്ത് സാധിക്കും? ഈ രാഗദ്വേഷങ്ങളിൽ നിന്നും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നെല്ലാം മോചനം നേടാനും അയാൾക്ക് എന്ത് സാധിക്കും? ഇതേ അവസ്ഥയിൽ തന്നെ അയാൾ തുടരാണെങ്കിൽ അയാൾ എങ്ങനെയായിരിക്കും? മുക്തനായിരിക്കുകയും ചെയ്യും. യമ നിയമ ആസനം പ്രാണായാമം പ്രത്യാഹാരം ധാരണ ധ്യാന സമാധി, ഇതാണ് എന്ത്? അഷ്ടാംഗ യോഗയുടെ 8 പദ്ധതികളെ കുറിച്ച് പറയുന്നത്. ഇവിടെ പറയുന്നത് യോഗ പദ്ധതിയെ കുറിച്ച് തന്നെയാണ്. കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി സദാ ഭക്തിപൂർവ്വം സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അയാൾ എന്തുണ്ടാവില്ല? മറ്റുള്ള വിഷയങ്ങളിൽ, ഇന്ദ്രിയ വിഷയങ്ങളിലൊക്കെ വ്യാപരിക്കുന്ന ഒരു അപകട സാധ്യത ഉണ്ടാവില്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്നതിൽ കൃഷ്ണാവബോധം അഷ്ടാംഗയോഗയേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയാം. കാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു ഉപായമാണ് എന്ത്? കൃഷ്ണാവബോധം. വിമോചനത്തിന്റെ വേദിയിൽ സമാധാനം. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരാം സുഹൃദം സർവഭൂതാനാം ഞാൻ ത്വം മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് ഭൗതിക ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോ ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കണം? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്
ഭഗവാൻ. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണെന്ന് മനസ്സിലാക്കുന്നവർക്ക് ഈ ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്നെല്ലാം ശാന്തി നേടാനായിട്ട് സാധിക്കും. ശാന്തി നേടാനുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴിയാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. അപ്പൊ ശാന്തി നേടണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. എല്ലാ ചെയ്യുന്ന കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ശാന്തി നേടാനായിട്ട് സാധിക്കും. ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുന്നതാണ് പറയുന്നത്. ശാന്തി ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത് ഈ ശ്ലോകം. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണിത് അറിയപ്പെടുന്നത്. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ